എല്ലാവർക്കും ചൈനീസ് റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് മീനില്ലാതെ മീൻകറിയുടെ ടേസ്റ്റിൽ കോവയ്ക്ക വെച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി കോവയ്ക്ക കഴുകിയെടുത്ത് അരിഞ്ഞ് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ ഇരിക്കട്ടെ. ഉപ്പ് പിന്നീട് ചേർത്താൽ മതി. ഇനി ഇതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, കളറിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ കടുക് പൊട്ടിക്കഴിയുമ്പോൾ 1/2 ടീസ്പൂൺ ഉലുവയും കൂടെ മൂപ്പിച്ച് 10 ചുമന്നുള്ളി അല്ലി അരിഞ്ഞത് ചേർത്ത് മൂപ്പിക്കാം. ചുമന്നുള്ളി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് കിട്ടും. അതിനുശേഷം 1 സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്തൊന്ന് വഴറ്റാം. 1/5 വെളുത്തുള്ളി അല്ലി, 1 കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മൾ അരമണിക്കൂർ മുമ്പ് പൊടികളെല്ലാം പുരട്ടി വെച്ച കോവയ്ക്കയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒന്ന് മൂടി വെച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കാം. തുറന്ന് നോക്കാം, കോവയ്ക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നു. ഇനി 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉണക്കി പൊടിച്ച കുരുമുളക് പൊടിയാണ് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാം. തുറന്ന് നോക്കി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആ ബൗള് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഉണങ്ങി വെച്ച കൊടംപുളിയാണ്, 3 വലിയ പീസ് വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിരുന്നതാണ്. ആ വെള്ളത്തോടുകൂടി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് മീൻ കറിയുടെ ടേസ്റ്റ് കൊടുക്കുന്ന ഈ കൊടംപുളിയാണ്. 2 പച്ചമുളകും കീറിയിട്ട് നന്നായി തിളപ്പിക്കാം. തിളച്ച് വെന്ത് വരട്ടെ, ഒന്ന് മൂടി വെക്കാം. നോമ്പുകാലത്തൊക്കെ നമുക്ക് മീനില്ലാത്ത സമയത്ത് മീൻ കഴിക്കുന്നവർക്ക് വളരെ നല്ല കറിയാണിത്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായി തിളച്ചു വന്നു. മീൻകറിയുടെ അതേ സ്മെല്ല് വരുന്നുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും വിതറി കറി റെഡിയായി. എത്രയേ ഉള്ളൂ. നിങ്ങളും ട്രൈ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു ഡിഷുമായിട്ട് വരുന്നവരെ ബൈ.